ഗൈസ്, മനു ട്രാവൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. DJI Osmoയുടെ മൈക്ക് അഡാപ്റ്ററാണ് ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗിങ്ങിൻ്റെ ടൈമിന് മൈക്ക് അഡാപ്റ്റർ എന്തായാലും സൗണ്ട് ക്വാളിറ്റി നല്ല ക്വാളിറ്റി വേണം. അപ്പോൾ നമുക്ക് ഈ വെറും എന്താ പറയുക വെച്ചാൽ നമുക്ക് ഇപ്പോൾ നോർമൽ വ്ളോഗിങ് ടൈമിൽ ഈ ഒരു ക്യാമറ മാത്രം മതി. പക്ഷേ നമ്മൾ ഈ ബൈക്ക് മോട്ടോ വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഇതുപോലെ തന്നെ ഒരു മൈക്ക് അഡാപ്റ്റർ നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ കാണാം. അത് അൺബോക്സിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ മൈക്ക് ക്വാളിറ്റിയും ടെസ്റ്റിങ്ങൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ സൈനോവ മൈക്ക് അഡാപ്റ്റർ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഒരു പോസ്റ്റ് നിന്നാണ് വന്നിരിക്കുന്നത് എനിക്കിപ്പോൾ. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ ഒരു പാക്കറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ചെറിയൊരു അഡാപ്റ്ററാണ്. അപ്പോൾ ഇതാണ് കമ്പനി സൈനോവൻ്റെ ഒരു കമ്പനിയാണ്. ഓസ്മോ ആക്ഷൻ, അതേപോലെ തന്നെ ഇത് ടൈപ്പ് സിയും അത് നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാനുള്ളൊരു അഡാപ്റ്ററാണിത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കേസിലാണ് വന്നിരിക്കുന്നത്. സൈനോവൻ്റെ ഒരു ബ്രാൻഡിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അഡാപ്റ്ററാണ് നമുക്ക് മൈക്കും അതേപോലെ തന്നെ ചാർജിങ്ങും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു അഡാപ്റ്ററാണിത്. അപ്പോൾ നമുക്ക് അഡാപ്റ്റർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ ഉള്ളിലായിട്ട് വേറൊരു ബോക്സും കൂടി കൊടുത്തിരിക്കുന്നു. ഇതുപോലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് കളറിൽ. അപ്പോൾ ഇതൊന്നും കൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ അതിൽ കുറച്ച് കാറ്റലോഗ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞൻ അഡാപ്റ്റർ. ഈ ഒരു രീതിയിലാണ് അഡാപ്റ്റർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബോക്സിൽ നമുക്ക് വേറെ ഒന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു ചെറിയൊരു അഡാപ്റ്ററാണ്. അപ്പോൾ ഇതിൻ്റെ കേസും നമുക്ക് മാറ്റി നോക്കാം. ഈ ഒരു രീതിയിലാണ് അഡാപ്റ്റർ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാനുള്ളൊരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് DJI Osmo ക്യാമറയിൽ എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ മൈക്ക് അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുള്ള വോയിസും കണക്ട് ചെയ്യാതുള്ള വോയിസും നമുക്ക് ഇത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ കേസിങ് മെല്ലെ ഊരിയെടുക്കാം. ആദ്യം വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്യരുത്, കാരണം ഇത് ഒരു പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. മെല്ലെ ഇത് റിമൂവ് ചെയ്യുക ഇതേപോലെ. അപ്പോൾ ഇത് കയ്യിലെപ്പോഴും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കയ്യിലെപ്പോഴും വേണം, കാരണം ഇത് ഒരു വാട്ടർ പ്രൂഫിൻ്റെ ഒരു ഐറ്റം ആയതുകൊണ്ട് നമ്മളെ കയ്യിലെപ്പോഴും ഇത് ഉണ്ടായിരിക്കണം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ആയിട്ടാണ് ഈ മൈക്ക് അഡാപ്റ്റർ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാം. മൈക്ക് വെച്ചിട്ടുള്ളതും അതുപോലെ മൈക്ക് ഇല്ലാണ്ടും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്നത് DJI Osmo ക്യാമറയിലെ വോയിസാണ് ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മൈക്ക് സെറ്റ് ചെയ്യാണ്ടുള്ള വോയിസാണ് ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മെയിൻ റോഡിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ആ ഒരു വോയിസ് നിങ്ങൾ കേട്ട് നോക്കാം. കുറ്റ്യാടി റോഡാണിത്. ഒരു ഭാഗത്തേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ ഞാൻ എത്രത്തോളം സംസാരിക്കുന്നത് ഈ ഒരു വോയിസിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് മൈക്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് എൻ്റെ സംസാരം കേൾക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് താഴോട്ടേക്കാണ് പോകേണ്ടത്. ഇത് നമ്മുടെ പള്ളൂർ പോലീസ് സ്റ്റേഷനാണ് നേരെ കാണുന്നത്, മുന്നിൽ കാണുന്നത്. അപ്പോൾ നമ്മുടെ മാഹി പോലീസൊക്കെ ഇവിടെ ടീമുണ്ട്. ഇവിടെ നമുക്ക് ഈ കാണുന്നതാണ് മാഹി പള്ളൂർ പോലീസ് സ്റ്റേഷൻ. ഇനി നമുക്ക് ഇതിൻ്റെ മൈക്ക് വെച്ചിട്ട് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ സൗണ്ട് എന്നുള്ളത്. ഇതിനിപ്പോൾ ഞാനൊരു കുറച്ച് നല്ല നോക്കിയില്ലാത്തൊരു സ്ഥലം നോക്കിയിട്ട് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. മൈക്ക് സാധാരണ മൈക്ക് എടുക്കുക, എന്നിട്ട് ഈ ഒരു ഭാഗത്തേക്ക് കണക്ട് ചെയ്യുക. ഫസ്റ്റ് കണക്ട് ചെയ്യുക, എന്നിട്ട് നമുക്ക് ഡിസ്പ്ലേ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതിൻ്റെ മൈക്ക് ലെവൽ കാണിക്കും. നമ്മൾ സംസാരിക്കുന്ന ഒരു മൈക്ക് ലെവൽ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ ഇതിൻ്റെ സൗണ്ട് വരുന്നത് അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം. അപ്പോൾ നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് ഇറങ്ങി. ഇതാണ് നാഷണൽ ഹൈവേ, തലശ്ശേരി മാഹി റൂട്ടാണിത്. അപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്നത് മൈക്ക് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നേരത്തെ വോയിസും അതേപോലെ തന്നെ ഇപ്പോഴത്തെ വോയിസും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. സൈനോവോ മൈക്ക് അഡാപ്റ്ററിൻ്റെ വോയിസാണ് ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തേക്കാളും എത്രത്തോളം ബെറ്റർ ആയിരിക്കും എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ മാഹി ആ ഒരു റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇതിൻ്റെ ടെസ്റ്റിങ്ങിനായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് മെയിൻ റോഡ് കഴിയുന്നത് ഒഴിവാക്കിയിട്ട് ഇതേപോലെ തന്നെ കട്ട് റോഡിലേക്ക്, ചെറിയ പോക്കറ്റ് റോഡിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ കുറേ പോയിട്ട് ഇതുപോലുള്ള റോഡിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നല്ല നല്ല കാഴ്ചകളും നല്ല സ്ഥലങ്ങളൊക്കെയാണിത്. നല്ലൊരു കയറ്റം കയറാൻ പോവാണ്. അടിപൊളി കയറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ DJ Osmo ഇതിൻ്റെ അഡാപ്റ്ററും പിന്നെ അതിൻ്റെ അൺബോക്സിങ് റിവ്യൂ ആയിരുന്നു. അപ്പോൾ സൈനോവോ അഡാപ്റ്റർ ആയിരുന്നു ഞാൻ വാങ്ങിയത്. ഇതിന് വില 2000 സംതിങ് ആയിട്ടുണ്ട്, 2100 അങ്ങനെ റേറ്റ് ഇതിൻ്റെ മാർക്കറ്റിലുള്ളത്. പക്ഷേ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത സമയത്ത് എനിക്കിത് 1600 രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.